ഹായ്, ഞാൻ ഡോക്ടർ റിസ. ഗർഭകാലത്തിന്റെ 8-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിനുണ്ടാവുന്ന മാറ്റങ്ങള്, കുഞ്ഞിന്റെ സൈസ്, അമ്മയിലുണ്ടാവുന്ന മാറ്റങ്ങള്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അത് നമുക്ക് അമ്മയിലുണ്ടാവുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 8-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത് ഏകദേശം 2 മാസം കംപ്ലീറ്റ് ആയി. അതായത് ഈ ഒരു ടൈമിൽ നമ്മുടെ 2-ാമത്തെ പീരീഡും മിസ്സായിട്ടുണ്ടാവും. യൂട്രസ് ഈ ഒരു ടൈമിൽ വലുതാവുന്നത് കൊണ്ട് തന്നെ പലർക്കും ബാക്ക് പെയിൻ കൂടുതലായിരിക്കും ഈ ഒരു ടൈമിൽ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. യൂട്രസ് വലുതാവുന്നതിനനുസരിച്ച് ബ്ലാഡറിൽ പ്രഷർ കൊടുക്കുന്നത് കാരണമാണ് ഇങ്ങനെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂടുതലാവുന്നത്. അതുപോലെ ചിലർക്ക് വയറുവേദന കൂടുതലായിരിക്കും. വയറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കൊളത്തി പിടിക്കുന്നതൊക്കെ സാധാരണയാണ്. അതുപോലെ തന്നെ ബ്രസ്റ്റിന് പെയിൻ കൂടുതലായിരിക്കും. നിപ്പിൾ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. നിപ്പിൾ പ്രസ് ചെയ്യുന്ന ടൈമിൽ അതിൽ നിന്നും ഡിസ്ചാർജ് വരുന്നതാണ്. അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ സൈസും കൂടുതലായിട്ടായിരിക്കും ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്നത്. അതുപോലെ ബോഡി ടെമ്പറേച്ചർ കൂടുതലായിരിക്കും, ക്ഷീണം കൂടുതലായിരിക്കും, വൊമിറ്റിങ്, ഓക്കാനം, ഗ്യാസിൻ്റെ പ്രോബ്ലം, നെഞ്ചരിച്ചിലൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട് പലർക്കും. എല്ലാവർക്കും ഈ ഒരു സിംറ്റംസ് ഉണ്ടാവണം എന്നില്ല. ചിലർക്കൊക്കെ ചെറിയ രീതിയിലായിരിക്കും ഈ സിംറ്റംസൊക്കെ കാണിക്കുന്നത്. അതുപോലെ പലർക്കും വേനൽക്കാലത്ത് ഉണ്ടാവുന്ന ചൂട് പോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രഗ്നൻസിയുടെ ടൈമിലും നല്ല ചൂടായിരിക്കും. എത്ര തവണ കുളിച്ചാലും നമുക്ക് ആ ഒരു ചൂട് എപ്പോഴും ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 8-ാമത്തെ ആഴ്ച മുതലൊക്കെ ആയിട്ട് അവരുടെ വെയിറ്റ് ചെറിയ രീതിയിൽ ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ ചിലരുടെ വയറ് ചെറിയ രീതിയിൽ വലുതായ പോലെ തോന്നാറുണ്ട്. ഇനി നമുക്ക് 8-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിനുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. 8-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൻ്റെ വാല് അപ്രത്യക്ഷിതമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ ഒരു ടൈമിൽ കുഞ്ഞിൻ്റെ രൂപം മനുഷ്യരൂപത്തോട് സാമ്യമായതുകൊണ്ട് തന്നെ എംബ്രിയോയിൽ നിന്നും ഫീറ്റസിലേക്കുള്ള ട്രാൻസ്ഫോർമേഷനാണ് ഈ ഒരു ടൈമിൽ 8-ാമത്തെ ആഴ്ചയിൽ നടക്കുന്നത്. ഈ ഒരു ടൈമിൽ കുഞ്ഞിൻ്റെ തലയുടെ വളർച്ച ശരീര വളർച്ചയേക്കാളും കൂടുതലായിരിക്കും. കുഞ്ഞിൻ്റെ ബോണ്, മസിൽസ്, കുടലുകൾ എന്നിവയെല്ലാം കറക്റ്റായിട്ടുള്ള രൂപവൽക്കരണം നടന്നിട്ടുണ്ടാവും ഈ ഒരു ടൈമിൽ. അതുപോലെ തന്നെ മൂക്ക്, ചുണ്ട്, കൺപോള തുടങ്ങിയെല്ലാം വികസിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തോള്, റിസ്റ്റ് ജോയിൻ്റ് ഒക്കെ ഫോം ചെയ്തിട്ടുണ്ടാവും. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഈ ഒരു ടൈമിൽ കൂടാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ കുഞ്ഞ് വയറിനകത്ത് മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ 8-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൻ്റെ സൈസ് എന്ന് പറയുന്നത് റാസ്ബെറിയുടെ അത്രയും വലുപ്പം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 1.6 സെൻറ്റിമീറ്ററും വെയിറ്റ് എന്ന് പറയുന്നത് 1 ഗ്രാമും ആണ് ഉണ്ടാവുന്നത്. 8 വീക്സിൽ അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടെ വ്യക്തമായിട്ട് നമുക്ക് കുഞ്ഞിനെ കാണാൻ പറ്റുന്നതാണ്. ജെസ്റ്റേഷനിൽ സാക്ക് കാണാൻ പറ്റും. കുഞ്ഞിന് ചുറ്റുമായിട്ട് ഫ്ലൂയിഡ് ഫിൽ സ്പേസ് കാണാൻ പറ്റും. യോസാക്ക് ബബിൾ ലൈക്ക് സ്ട്രക്ചറായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു സ്കാനിങ്ങിലൂടെ നമുക്ക് പ്രഗ്നൻസി കൺഫേം ചെയ്യാനും അതുപോലെ തന്നെ ഗർഭം വളരുന്നത് യൂട്രസിനകത്താണോ എന്നൊക്കെ കൺഫേം ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനും ഈ ഒരു സ്കാനിങ് സഹായിക്കുന്നതാണ്. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, കാൽഷ്യം, അയണ്, ഫോളിക് ആസിഡ്, സിങ്ക് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. മെർക്കുറി കുറഞ്ഞിട്ടുള്ള മത്സ്യങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, പാല്, മുട്ട, തൈര്, ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം ധാരാളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ഡോക്ടർ നൽകിയിട്ടുള്ള വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മൂത്രപ്പഴുപ്പ് പ്രഗ്നൻസിയിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂത്രം ഒഴിക്കാൻ പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വെള്ളം കുടിക്കാൻ മടി കാണിക്കരുത്. ഫുൾ കുക്കായിട്ടുള്ള മീറ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ചായ, കാപ്പി ഇവയൊക്കെ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കുടിക്കുന്നത് ഒഴിവാക്കുക. ധാരാളം മധുരം അടങ്ങിയിട്ടുള്ളത്, ഉപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. അതുപോലെ ഫുൾ കുക്കാവാത്ത എഗ്ഗ് കഴിക്കുന്നത്, മയണൈസ് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. 8 വീക്സ് ഒക്കെ ആകുമ്പോഴേക്കും പലർക്കും ഉറക്കത്തിൻ്റെ കുറവ് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ വെള്ളം കുടിക്കുന്നത് മാക്സിമം കുറച്ചിട്ട് പകല് സമയങ്ങളിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. റെസ്റ്റും കാര്യങ്ങളൊന്നും പറയാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ട്രാവൽ ചെയ്യുന്നതുകൊണ്ടോ ചെറിയ രീതിയിലുള്ള ജോലികൾ ചെയ്യുന്നതുകൊണ്ടോ ഒന്നും പ്രശ്നമൊന്നുമില്ല. ഹെവി ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.